പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചപ്പാത്തി കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി ചപ്പാത്തി നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. നല്ല ചെറിയ ചെറിയ പീസസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഷ്ണം സവാളയും 2-3 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ 2 മുട്ടയും അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും കുരുമുളകും ഇട്ട് ഒന്ന് ചിക്കിയെടുക്കണം. ഒരുപാട് ഡ്രൈ ആവാതെ ശകല എണ്ണ ഒഴിച്ച് ആ മുട്ടയൊന്ന് ചിക്കിയെടുക്കാം നമുക്ക്. ഈ ഒരു പരുവായാൽ മതി. ഒരുപാട് പൊടിഞ്ഞു പോകരുത്. ഇച്ചിരി വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കണം മുട്ട. വേണ്ടി നമുക്ക് വേറൊരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ കുറച്ച് മതി. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ആ എണ്ണയിലോട്ട് തന്നെ കുറച്ച് പെരുംജീരകം, ഒരു 1/4 സ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും കൂടി മിക്സിയിലൊന്ന് ചതച്ചെടുത്ത് അതും കൂടിയിട്ടൊന്ന് പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. സവാളയ്ക്ക് പകരം 2 കൊച്ചുള്ളി ആയാലും മതി. അതുകൂടിയിട്ടൊന്ന് വഴളുമ്പോഴത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചത് അതും കൂടി അതിൻ്റെ കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഉടഞ്ഞു വന്നാൽ മതി. ഒന്ന് ഉടഞ്ഞു വരുന്നിടം വരെ അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്തോട്ട് ഒരു സവാള, 1-1.5 വരെ ആകാം സവാള. നമ്മളെടുക്കുന്ന ചപ്പാത്തിക്ക് അനുസരിച്ച് ഞാനിവിടെ 3 ചപ്പാത്തി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സവാള, ഒരു വലിയ സവാള എടുത്തിരിക്കുന്നു. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാരണം ചപ്പാത്തിയിലും ഉപ്പുണ്ട്, നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് ഉപ്പ് മതി. ഉപ്പ് ചേർത്ത് അതും ഒന്ന് ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ഒന്ന് വഴണ്ടാൽ മതി. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് അതുകൂടെ ഒന്ന് പച്ചമണം മാറുന്നതിന് ഇളക്കി കൊടുക്കണം. ഇളക്കിയ ശേഷം നമുക്ക് ആ ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി അതിനകത്തോട്ടിട്ട് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേറെ വരാൻ വേണ്ടി ഒന്ന് ഉടച്ചു കൊടുക്കുക. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് എല്ലാവരും കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചപ്പാത്തി ഇതിനകത്ത് കിടന്നൊന്ന് സോഫ്റ്റായി വരണം. ചെറിയ തീ വെച്ചാൽ മതി. സോഫ്റ്റായി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എളുപ്പം കഴിയുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർക്കാം. ഇപ്പം ഞാൻ പുതിനയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിനയിലയുടെ ചേർത്ത് നമുക്കെടുക്കാം. കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ചായയുടെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചപ്പാത്തിയാണ്. വേറെ കറികളൊന്നും വേണമെന്നില്ല എൻ്റെ കൂടെ. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പുതിയൊരു വീഡിയോ കാണുന്നതുവരെ ബൈ. താങ്ക് യു.